ഇനി ഇത് പുറത്ത് പറഞ്ഞതിന് ഒരുപക്ഷെ എന്നെ അജിചേട്ടനും രാജശേട്ടനും എന്തിനാണ് നീ ഇത് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമായിരിക്കും. പക്ഷെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും അത് ഇത് എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ പറയുന്നതാ. Erida is actually YB Rajesh's script. Okay, he has bounced the idea. It is completely a twist and turn thriller, where it in different perspective the story is being told. So the characterization may have gray shade and a white shade through the narrative. So that's what excited me, because it's not a graph. If you ask me for a character graph, I don't have it, because every character has shades. So every character is going through these shades through different perspective of every character, and apart from that, there is a interesting perspective which is a director's perspective in this. So like I am putting a chess and I'm playing with my characters on a chessboard. That is the interesting part of writing, and that's what excited me, and that is what we have tried to capture in the film. കുറച്ചു ആഴ്ച ഒരു ഏതാ ഒരു 10-12 പേജ് ഒക്കെ കഴിഞ്ഞപ്പോ ഞാൻ മനസ്സിലിങ്ങനെ ഓർക്കായിരുന്നു, ചേട്ടാ വി കെ പി സാർ എന്തിനാ ഇപ്പൊ ഇങ്ങനെ ഒരു പടം ചെയ്യാൻ വേണ്ടിട്ട് ചിന്തിക്കുന്നേ, സാറിന് എന്ത് പറ്റി എന്നൊക്കെയാണ് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പേജ് മാറുന്നതിനനുസരിച്ചിട്ട് ഞാൻ എഡ്ജ് ഓഫ് ദ സീറ്റ് എന്ന് പറയുന്ന പോലെ എന്റെ ആ ഇത് മൊത്തം മാറുകയാണ്. അതായത് ആദ്യം വായിച്ചു തുടങ്ങിയ പോലത്തെ ഫിലിമേ അല്ല, അതായത് വായിക്കുമ്പോ തന്നെ അതിനകത്തുള്ള ആ ഒരു ത്രില്ലർ എലമെന്റും അതിനകത്തുള്ള ആ ഒരു സസ്പെൻസ് എലമെന്റും നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഓരോ പേജ് കഴിയുമ്പോഴും ഹേ ഇത് ഇങ്ങനെയാണോ, അയ്യോ അപ്പൊ ഇതാണോ, അപ്പൊ ഇതാണ് ആദ്യം അങ്ങനെ കാണിച്ചത് അല്ലേ. I must say, because Nazar sir and Kishore, Samipta, Harish Peradi, Dharmajan, and Harish Raj from Karnataka. So it made me work with lot of stars, lot of actors who we admired actually. Nazar sir, you know, Kuruji Punal and Tevar Magan are two favorite films of mine. His performance point of view. Then there is a lot of films. Nayagan still his frames lives in me. I was telling him actually. So he was coming in, enjoying his films. Kishore has done a lot of Hindi series also now. So all of them, Samyukta is fresh face, relatively fresh for all these people. But her dedication and then inhibitionlessness, you know, no inhibition for her. It's very difficult to find Indian actors without inhibition, and she doesn't have that. So that it really surprised me actually. അല്ലേ സംയുക്തയാണ് അതിനകത്തെ ലീഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ സംയുക്തയാണ് ഫുൾ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഷീ ഈസ് എ ജെം ഓഫ് എ പേഴ്സൺ. അതായത് ക്യാരക്ടറിന് വേണ്ടിയിട്ട് എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും പുള്ളിക്കാരത്തി അതിന് റെഡിയാണ്. ആണോ ഓക്കെ സർ ചെയ്യാലോ, പിന്നെന്താ. അപ്പൊ നമ്മൾ ഈ കാര്യം ചെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോ ഇത് പറ്റില്ല എന്ന് അവർ പറയുമോ എന്നൊരു ടെൻഷൻ ഭയങ്കരമായിട്ടുണ്ട്. വി കെ പി സാറും പറഞ്ഞു ഈ ക്യാരക്ടറിന്റെ ലയേഴ്സ് ഇങ്ങനെ ആയത് കാരണം കൊണ്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറെ മാനസിക നിലവാരങ്ങൾ ആ ക്യാരക്ടറിനുണ്ട്, അതുകൊണ്ട് അവരെ ആ അവരുടെ ഫ്രീഡത്തിൽ വിടും, അവരെ ഒരുപാട് ഇൻവോൾവ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരുടെ രീതിയിലേക്ക് പോകണ്ട. ആ ക്യാരക്ടർ അങ്ങനെയാണ്. അതിനകത്ത് സ്വീറ്റ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്, ബോൾഡ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്, ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതായത് ഒരു ഒരു പെണ്ണ് എന്താണ് ഒരു പെണ്ണ് കറക്റ്റ് അതെല്ലാം അത് സംയുക്ത ആ ഒരു ഗ്രാഫ് ഒരു മാറ്റം ഇല്ലാണ്ട് അതെങ്ങനെ കേറി പോകുന്നത് നല്ലൊരു എന്താ പറയാ. അപ്പൊ സംയുക്തയുടെ ആ ഒരു കെമിസ്ട്രി വിത്ത് നാസർ സർ ആണെങ്കിലും വിത്ത് കിഷോർ സർ ആണെങ്കിലും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞ അവസ്ഥയ്ക്ക് ഒരു കാര്യം ഞാൻ എന്തായാലും പറയും സംയുക്തയെ പറ്റിയിട്ട്, വേറെ ഒന്നുമല്ല. അതിനകത്ത് ഒരു സ്വിമ്മിംഗ് പൂൾ സീക്വൻസസ് ഉണ്ട്. ഇനി ഇത് പുറത്ത് പറഞ്ഞതിന് ഒരു പക്ഷെ എന്നെ അജിചേട്ടനും രാജശേട്ടനും എന്തിനാണ് നീ ഇത് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമായിരിക്കും. പക്ഷെ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും അത് ഇത് എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ പറയുന്നതാ. സ്വിമ്മിംഗ് പൂൾ സീക്വൻസസ് ഒന്നുണ്ട്. ഞങ്ങളത് ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് മഴ ക്ലൈമറ്റ് മഴയായിരുന്നു. മഴ കഴിഞ്ഞ് ഒരു ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കും ഫുൾ മഴപ്പാറ്റ വീണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യേണ്ട സ്ഥലത്ത് മൊത്തം മഴപ്പാറ്റ. അപ്പൊ എങ്ങനെ ഫ്രെയിം വെച്ചാലും ഈ പാറ്റകൾ വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്നത് കാരണം കൊണ്ട് എന്നാ പിന്നെ അത് നമുക്ക് പിന്നെ ചെയ്യാം, ആട്ടിൻ്റെ അടുത്തതൊക്കെ ക്ലീൻ ചെയ്യൂന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എല്ലാം കൂടി ഷിഫ്റ്റ് ചെയ്ത് വേറെ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോയി. തിരിച്ചു വന്നു കഴിഞ്ഞ് ഇതെല്ലാം ക്ലീൻ ചെയ്ത് സംഭവം സെറ്റാക്കുന്നത് രാത്രി 2 മണിക്കാണ്. ബാംഗ്ലൂരാണ്, തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വിറച്ചോണ്ട് നിൽക്കുക. ഈ 2 മണിക്ക് ഈ കുട്ടിയോട് എങ്ങനെ വെള്ളത്തിലേക്ക് ചാടാൻ പറയുന്നുള്ളതായിരുന്നു ഞങ്ങളുടെ കൺഫ്യൂഷൻ. സമയത്തൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, തണുത്ത വെള്ളത്തിലേക്ക് ചാടി കയറി ചാടി അങ്ങ് ഇറങ്ങി അവര് നല്ല ഭംഗിയായിട്ട് ആ ഷോട്ടൊക്കെ ചെയ്തു.
അതായത് എത്ര തവണ വേണം എന്നുള്ളതും റീടേക്ക് അല്ല പക്ഷെ ഓപ്ഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയും കൂടി ചെയ്യാം അങ്ങനെയും കൂടി ചെയ്യാം ഇംപ്രവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഡെഡിക്കേഷൻ അത് നമുക്ക് തന്നെ പുറത്ത് നിൽക്കുമ്പോൾ വരയ്ക്കുവാ. പക്ഷെ ഇവർ ആ വെള്ളത്തിൽ വളരെ മനോഹരമായിട്ട് ഭംഗിയായിട്ട് അവരത് ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊന്നും പറയാൻ എന്താ അവരോട് പറയുക. അപ്പൊ ഞാൻ ചെന്നിട്ട് പറഞ്ഞു സംയുക്ത സീരിയസ്ലി അവരുടെ ആ ഒരു പൊസിഷനിൽ ഞാനായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആ വെള്ളത്തിലേക്ക് ഇറങ്ങൂല. ഞാൻ പറയും എനിക്ക് പറ്റൂല എന്ന് തന്നെ പറയും. പക്ഷെ അവര് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് അടിപൊളി എന്താ പറയാ അത് അവര് അവർക്ക് അത് എനിക്കൊന്നും ചെയ്യുമായിരിക്കാം മറ്റുള്ളവരും. പക്ഷെ ആ ഒരു മൊമെന്റിൽ സംയുക്ത അത് ചെയ്തതിൽ സോ ഹാപ്പി. കാരണം അവർക്ക് വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കാമായിരുന്നു പക്ഷെ അവരത് ചെയ്തു. അപ്പൊ ആ ഒരു ഡെഡിക്കേഷൻ ആ ഫിലിമിൽ ഫുള്ളായിട്ട് ഉണ്ടാവും. ഓരോ മൊമെന്റ് അവർ ചെയ്തതും അതിനകത്തെ അവരുടെ ആ ഒരു ഗ്രാഫും എല്ലാം എറിഡ ഇസ് എറിഡ. സംയുക്ത ഒരു നാടൻ പെൺകുട്ടി എന്നുള്ള രീതിയിലാണ് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഫോട്ടോസും ഈ പറഞ്ഞ പോലെ പോസ്റ്റേഴ്സും ഒക്കെ ഇറങ്ങിയിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ പോസ്റ്റർ അവളുടെ രാവുകൾ എന്ന് പറഞ്ഞ ഫിലിമുമായിട്ടാണ് ആ ഫിലിമിന്റെ പോസ്റ്റർ ആയിട്ടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും സംയുക്തയ്ക്ക് ഇതൊരു കരിയറിൽ വളരെ നല്ലൊരു ബ്രേക്ക് കൊടുക്കുന്ന ഒരു ഫിലിം ആയിരിക്കും. സച്ച് എ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആർട്ടിസ്റ്റ് മിടുക്കി. ഇപ്പം അതിന്റെ ഡബ് ചെയ്തത് തമിഴ് മലയാളം രണ്ടും സംയുക്ത തന്നെയാ ചെയ്തത്. ലാൽമീഡിയയിൽ വെച്ചിട്ടായിരുന്നു ഡബിങ്. അപ്പൊ ആ ഒരു മൊമെന്റിൽ സംയുക്തയുടെ കൂടെ ഇരിക്കാൻ എനിക്കും ഐ വാസ് ഓൾസോ ലക്കി ഇനഫ്. ചിലപ്പം ഞാനൊരു 3 മണിയാകുമ്പോ എത്താമെന്ന് പറഞ്ഞിട്ട് ഞങ്ങള് 3 മണിക്ക് ഇരിക്കും കേട്ടോ. 3 മണിക്ക് വരൂല, 5 മണിക്ക് വരൂല, ഒരു 10 മണിയാകുമ്പോഴായിരിക്കും അവർ വരിക. അപ്പൊ നമുക്ക് അപ്പോഴത്തേക്കും ക്ഷമ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ ആ 10 മണിക്ക് വന്നു കഴിഞ്ഞാലും ആ എനർജി ലെവൽ അതുപോലെ തന്നെ അവരത് കണ്ടിന്യൂ ചെയ്തിട്ട് ഏകദേശം രാത്രി 2 മണി 2:30 വരെയൊക്കെ അവർ ഡബ് ചെയ്തിട്ട് വീണ്ടും അഭിനയിക്കാൻ പോകും. നെക്സ്റ്റ് ഡേ മോർണിംഗ് 6 മണിയുടെ ഷിഫ്റ്റ് ആണ് അവർക്ക്, 6 മണിയുടെ കോൾ ഷിഫ്റ്റിൽ അവർ പോകും. ഉറക്കമില്ല ഊണില്ലാണ്ടാണ് അവർ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. അവരുടെ ആ എഫേർട്സ് എല്ലാം ആ സ്ക്രീനിൽ കാണാനുണ്ട്. ഇത്രയും ഭംഗിയായിട്ടാണ് പുള്ളിക്കാർത്തി ചെയ്തിരിക്കുന്നത്. പിന്നെ നാസസറായിട്ടുള്ള കോമ്പിനേഷൻ നാസസർ ഓഫ്കോഴ്സ്. I was very fortunate. Harish is known for from theater, from Kudur theater. I've seen his play. So see, it's like a lot of things happens when cinema, you know, a lot of our old nostalgia happens, old connections happens. For example, Joy Mathur, a lot of us connects well. So it's a very interesting medium which we are very fortunate to be in cinema. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാലും അൾട്ടിമേറ്റ് ഷോ മേക്കർ വി കെ പി സാർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു എനർജി ലെവൽ നമുക്ക് ഒരിക്കലും ഒരു മടുപ്പ് തോന്നൂല. എവരി ഫിലിം ഇസ് ഫ്രഷ് ഫിലിം ഫോർ മീ. എവരി ഫിലിം ഇസ് എ ന്യൂ ഫിലിം ഫോർ മീ.